Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ സിലബസിന് വേണ്ടി. ഫൈനലി നമ്മുടെ സിലബസ് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു സിലബസ് അനുസരിച്ച് നമുക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇനി നമ്മുടെ കൺമുമ്പിലുള്ളത് ആകെ 2 മാസവും അതുപോലെ കുറച്ച് ദിവസങ്ങളുമാണ്. 16-ാം തീയതിയാണ്, ഡിസംബർ മാസം 16-ാം തീയതിയാണ് നമ്മുടെ എക്സാം വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ വിചാരിച്ച പോലെ ഈ ഒരു സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും വിചാരിച്ച പോലെ റിവിഷൻസ് ഒക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി തന്നെ റിവിഷൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അവിടെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇതിനോടകം തന്നെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഡയറി സയൻസ് പോർഷൻസും ബയോളജി പോർഷൻസും ഒക്കെ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രിപ്പറേഷൻ അത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ഫ്രീ ക്യൂസ് സെക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്വിസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് എല്ലാ വെനസ്ഡേയും 7 PM അപ്പോൾ ആ ഒരു ടൈമും ഡേറ്റും ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ കൺഫർമേഷൻ ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. 22/9 മുതൽ 11/10/2023 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ്സ് വന്നിരിക്കുന്നത്. ഒക്ടോബർ മാസം 11-ാം തീയതി വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത എല്ലാവരും, താല്പര്യമുള്ള എല്ലാവരും മറക്കാതെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഓർത്ത് വയ്ക്കുക. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ വരുന്നത് 16/12, അതായത് ഡിസംബർ മാസം 16-ാം തീയതിയാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതുപോലെ അഡ്മിഷൻ ടിക്കറ്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത് 1-ാം തീയതിയാണ്, ഡിസംബർ മാസം 1-ന് അവൈലബിൾ ആയിരിക്കും. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സ് വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ മറക്കാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും, അതുവഴിയായിട്ട് ജോയിൻ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ ഡയറക്റ്റ് ആയിട്ട് ബോട്ടണി വണ്ണിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ചാനലിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ സിലബസ് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്സ്, ഡയറി സയൻസ് എന്നുള്ള പോർഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഒരു സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിന്റെ വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ഫിസിക്സ് വരുന്നത് 20 മാർക്കിനാണ്. അതിൽ ഓരോ ടോപ്പിക്കും വരുന്നത് 1 മാർക്കിന്റെ വെയിറ്റേജിനാണ്. കെമിസ്ട്രിയിലും ഇതുപോലെ ടോപ്പിക്സ് ഉണ്ട്. അതിൽ 20 മാർക്കാണ് നമുക്ക് ടോട്ടലി ചോദിക്കാനായിട്ട് പോകുന്നത്. ഇക്വിലിബ്രിയം, ഓർഗാനിക് കെമിസ്ട്രി, സൊല്യൂഷൻസ് എന്നുള്ള ടോപ്പിക്സ്, ബയോമോളിക്യൂൾസ്, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ബയോമോളിക്യൂൾസിനാണ്. അങ്ങനെ ചില ടോപ്പിക്സിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. അപ്പോൾ ആ ഒരു ടോപ്പിക് ഒന്നും വിട്ട് കളയാതെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബോട്ടണിയിൽ നോക്കുകയാണെങ്കിൽ പ്ലാന്റ് ഫിസിയോളജി, ബയോടെക്നോളജി പോർഷൻസ് ആണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത്. ബാക്കിയുള്ള പോർഷൻസ് ഒക്കെ 2 മാർക്ക് 1 മാർക്ക് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഇനി ഡയറി സയൻസ് നോക്കുകയാണെങ്കിൽ ഡയറി സയൻസിനും അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉണ്ട്. 20 മാർക്കാണ് ഡയറി സയൻസിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്. നമ്മുടെ ബേസിക് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. ഇനി അതല്ലാതെ മാത്സ് ഉണ്ട്. മാത്സിൽ നമുക്ക് സെറ്റ്, സീക്വൻസസ്, മാട്രിക്സസ് ആൻഡ് ഡിറ്റർമിനൻസ് ഇതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റേജ് ഉണ്ട്. ടോട്ടലി മാത്സ് ചോദിക്കാനായിട്ട് പോകുന്നത് 20 മാർക്കിനാണ്. കൃത്യമായ റിവിഷൻസോട് കൂടിയുള്ള സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും സാധിക്കുള്ളൂ. കൃത്യമായിട്ട് റിവിഷൻ ചെയ്തു പോകാനും പറഞ്ഞ രീതിയിൽ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ മാസം 1 മുതലാണ്. 1-ാം തീയതി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന ടോപ്പിക് ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് എന്നുള്ള ടോപ്പിക്കാണ്. 2-ാം തീയതിയും 3-ാം തീയതിയായിട്ട് നമ്മൾ കവർ ചെയ്യുന്നത് സ്ട്രക്ചർ ഓഫ് ആറ്റം എന്നുള്ള കെമിസ്ട്രി ടോപ്പിക്കും അറ്റോമിക് ന്യൂക്ലിയർ എന്ന് പറയുന്ന ഫിസിക്സിലെ പോർഷനുമാണ്. രണ്ടും അത്യാവശ്യം റിലേറ്റഡ് ആണ്, അതുകൊണ്ടാണ് അത് കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി 4/10/2023 നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ബയോടെക്നോളജി ആൻഡ് ഇറ്റ്സ് അപ്ലിക്കേഷൻസ് എന്നുള്ള ടോപ്പിക്കാണ്. 5-ാം തീയതി സെറ്റ്സ് എന്നുള്ള മാത്സ് പോർഷൻ. 6-ന് ഡയറി ഡെവലപ്മെന്റ് ആൻഡ് കോപ്പറേറ്റീവ് സിസ്റ്റം എന്നുള്ള ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക് റിലേറ്റഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 7-നും 8-നും ആയിട്ട് മോഷൻ അലോങ് എ സ്ട്രെയിറ്റ് ലൈൻ ആൻഡ് പ്ലെയിൻ എന്നുള്ള ടോപ്പിക്കാണ്. ഫിസിക്സിലെ ടോപ്പിക്കാണ്. 9-ാം തീയതി ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ് എന്ന് വരുന്ന പോർഷൻ ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഈ ഒരു പോർഷൻ ഫിസിക്സിൽ വരുന്നതാണ്. ഇനി 10-നും 11-നും നിങ്ങളുടെ റിവിഷൻ ഡേയ്സ് ആണ്. 11-ാം തീയതി നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന് ആദ്യത്തെ റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ പഠിച്ച ടോപ്പിക്ക് എല്ലാം ചേർത്തായിരിക്കും നിങ്ങൾക്ക് ആദ്യത്തെ റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ
ബാക്കിയുള്ളവർ ആ ഒരു ഡേയ്സ് റിവിഷൻ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 10-ാം തീയതിയും അതുപോലെ തന്നെ 11-നും. ഇനി 12-13 പഠിക്കേണ്ട ടോപ്പിക് ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ് ആണ്. 14-ാം തീയതി കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ എന്നുള്ള ടോപ്പിക്, 15-ന് സീക്വൻസസ് ആൻഡ് സീരീസ് എന്നുള്ള മാത്സിലെ ടോപ്പിക്, 16-ന് ലോസ് ഓഫ് മോഷനും അതുപോലെ വർക്ക് എനർജി പവർ എന്നുള്ള ഫിസിക്സ് പോർഷൻ, 17-ന് തെർമോഡൈനാമിക്സ്, 18-ന് സൊല്യൂഷൻസ്, 19-ന് എക്കോളജി ആൻഡ് എൻവയോൺമെന്റ് എന്നുള്ള പോർഷനാണ് പഠിക്കാനായിട്ടുള്ളത്. ഇനി 20-ാം തീയതി നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് മാട്രിസസ് ആൻഡ് ഡിറ്റർമിനൻസ് എന്നുള്ള ടോപ്പിക് ആണ്. 21-ന് മിൽക്ക് പ്രൊഡക്ഷൻ എന്നുള്ള ഡയറി സയൻസിലെ പോർഷൻ, 22-ന് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് ആൻഡ് ഫ്ലൂയിഡ്സ് എന്നുള്ള ഫിസിക്സ് പോർഷൻ, 24-ന് എഗെയിൻ റിവിഷൻ ടെസ്റ്റ് 2 ആണ്. ഗ്രൂപ്പ് മെമ്പേഴ്സിനായിരിക്കും ഈ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കുക. ബാക്കിയുള്ളവർ 23-ഉം 24-ഉം റിവിഷൻ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇതുവരെ പഠിച്ച പോർഷൻസ് എഗെയിൻ ഒന്ന് റിവൈസ് ചെയ്യാനുള്ള 2 ദിവസമായിട്ട് അതെടുക്കുക. 25-ന് സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, 26-ന് ഇക്വിലിബ്രിയം, 27-ന് പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്, 28-ാം തീയതി ഓസിലേഷൻ എന്നുള്ള ടോപ്പിക് ആണ് പഠിക്കേണ്ടത്. 29-ാം തീയതി പഠിക്കാനുള്ള ടോപ്പിക് ഓർഗാനിക് കെമിസ്ട്രി ആണ്. 30-നും 31-നുമായിട്ട് ഹ്യൂമൻ ഫിസിയോളജി എന്ന് വരുന്ന ടോപ്പിക് ആണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ടോപ്പിക് ആണ്. അതുകൊണ്ടാണ് നമ്മൾ 2 ഡേയ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. 1-ാം തീയതി പ്രോബബിലിറ്റി എന്നുള്ള മാത്സ് ടോപ്പിക് 1 മാർക്കൊക്കെയാണ് വെയിറ്റേജ് വരുന്നത്. 2-ാം തീയതി ഇലക്ട്രിക് ചാർജ് ആൻഡ് ഫീൽഡ്, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ് എന്നുള്ള ടോപ്പിക് ആണ് പഠിക്കേണ്ടത്. 3-ാം തീയതി ബയോമോളിക്യൂൾസ് എന്നുള്ള ടോപ്പിക്, 4-ാം തീയതി ആൽക്കഹോൾസ് ആൻഡ് ഫീനോൾസ് എന്നുള്ള ടോപ്പിക് ആണ് പഠിക്കാനായിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, നമ്മൾ എല്ലാ സബ്ജക്ട്സും മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ബോറടിക്കാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ടോപ്പിക്സും നിങ്ങൾ ടച്ച് ചെയ്ത് പോവുകയും ചെയ്യും. കൂടുതൽ റിവിഷൻസ് ചെയ്യാനായിട്ടും നമ്മൾ ഡേറ്റ്സ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നോക്കുന്നത് ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയർ എന്നുള്ള ടോപ്പിക്കാണ്. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് 5-ാം തീയതിയാണ്, നവംബർ മാസം 5-ാം തീയതി. എഗെയിൻ നമുക്ക് റിവിഷൻ ഡേയ്സ് ആണ്. 6-ഉം 7-ഉം റിവിഷൻ ഡേയ്സ് ആണ്. 7-ാം തീയതി ഗ്രൂപ്പ് മെമ്പേഴ്സിന് 3-ാമത്തെ റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. 8-ാം തീയതി കറണ്ട് ഇലക്ട്രിസിറ്റി എന്നുള്ള ടോപ്പിക്, 9-ഉം 10-നുമായിട്ട് ഡിഫറൻഷ്യബിലിറ്റി ആൻഡ് കണ്ടിന്യൂറ്റി എന്നുള്ള മാത്സ് ടോപ്പിക് ആണ്. ഇനി 11-ഉം 12-നും മാഗ്നറ്റിക് ഇഫക്റ്റ് ഓഫ് കറണ്ട് ആൻഡ് മാഗ്നറ്റിസം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നുള്ള ഫിസിക്സ് ടോപ്പിക്സ്. ഇനി 13, 14-ന് ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ്, കാർബോക്സിലിക് ആസിഡ് എന്നുള്ള കെമിസ്ട്രി ടോപ്പിക്. 15-ാം തീയതി സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ പ്ലാന്റ്സ് എന്നുള്ള ബയോളജിയിൽ വരുന്ന ടോപ്പിക്. 16-ാം തീയതി റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ എന്നുള്ള ടോപ്പിക്കാണ് പഠിക്കാനായിട്ടുള്ളത്. ഇനി 17-ാം തീയതി നമ്മൾ പഠിക്കുന്ന ടോപ്പിക് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആൻഡ് എ സി ജനറേറ്റർ എന്നുള്ള ടോപ്പിക്കാണ്. 18-ാം തീയതി കെമിക്കൽ കൈനറ്റിക്സ് ആണ്. 19-ന് റീപ്രൊഡക്ഷൻ. ഇനി 21-നും 20-നുമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് റിവിഷൻ ആണ്. ഇതുവരെ പഠിച്ചിട്ടുള്ള ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള റിവിഷൻ ആയിരിക്കും. 4-ാമത്തെ റിവിഷൻ ടെസ്റ്റ് 21-ന് ഗ്രൂപ്പ് മെമ്പേഴ്സിന് ഉണ്ടായിരിക്കും. ഇനി 22-ന് എഗെയിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും മിൽക്ക് പ്രോസസിംഗ് ആൻഡ് പ്രിസർവേഷൻ എന്നുള്ള ഡയറി ടോപ്പിക്. 23-ാം തീയതി റേ ഒപ്റ്റിക്സ് ആൻഡ് വേവ് ഒപ്റ്റിക്സ് എന്നുള്ള ഫിസിക്സ് ടോപ്പിക്. 24-ന് ബൈനോമിയൽ തിയറം എന്ന് വരുന്ന മാത്സ് ടോപ്പിക്. 25-നും 26-നുമായിട്ട് ജെനറ്റിക്സ് ആൻഡ് എവല്യൂഷൻ എന്നുള്ള ടോപ്പിക്. 27-ാം തീയതി ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ ആൻഡ് റേഡിയേഷൻ എന്നുള്ള ടോപ്പിക്. 28-നും 29-നുമായിട്ട് പ്ലാന്റ് ഫിസിയോളജി എന്ന് വരുന്ന ബോട്ടണിയിലെ ടോപ്പിക്. ഇനി 30-ാം തീയതി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ക്വാളിറ്റി കൺട്രോൾ ആൻഡ് സേഫ്റ്റി ഇൻ ഡയറി ഇൻഡസ്ട്രി എന്നുള്ള ടോപ്പിക്കാണ്. അത് ഡയറി സയൻസിലെ ഫൈനൽ ടോപ്പിക്കാണ്. ഇനി 2-ാം തീയതി എഗെയിൻ ഗ്രൂപ്പ് മെമ്പേഴ്സിന് റിവിഷൻ ടെസ്റ്റ് ആണ്. 1-നും 2-നുമായിട്ട് നിങ്ങൾക്ക് ഇതുവരെ പഠിച്ച പോർഷൻസ് എഗെയിൻ ഒന്ന് റിവൈസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന 3 മുതൽ 15 വരെയുള്ള ദിവസങ്ങൾ മെഗാ റിവിഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. പഠിച്ചുപോയ എല്ലാ ടോപ്പിക്കും ടൈം ടു ടൈമിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് എഗെയിൻ നമ്മൾ റിവിഷൻ ഡേയ്സ് അലോട്ട് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനും സ്മാർട്ട് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെത്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നിരിക്കുന്ന ആ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പ്രോപ്പറായ റിവിഷൻസ് കണ്ടക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെ റിവൈസ് ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എത്ര വലിയ സിലബസ് ആണെങ്കിലും ഏതൊക്കെ ചോദ്യങ്ങൾ വരാം, ഈ ഒരു എക്സാമിന് ഏതൊക്കെ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാമെന്ന് അറിഞ്ഞ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാനും പഠിച്ചു പോകാനായിട്ടും സാധിക്കുന്നതാണ്.
കേരള ഡയറി ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ബോട്ടണി ബണ്ണി നിങ്ങൾക്കായി സ്റ്റഡി ഗ്രൂപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ 4ാമത്തെ ബാച്ചാണ്. 4ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. എൻറ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതുവഴിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ സെൽഫ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ്സ് വരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ ടെസ്റ്റുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളും അതുപോലെ ഇൻട്രാക്റ്റീവ് സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റഡി ആൻഡ് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. സ്റ്റഡി പ്ലാൻ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എൻറ്റയർ സിലബസിൻ്റെ കംപ്ലീഷൻ നിങ്ങൾക്ക് ഇവിടെ ഉറപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് 9995264596 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എൻറ്റയർ സിലബസിൻ്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സാണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് അതേ നമ്പറിലുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും സ്പെസിഫൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്റ്റഡി പ്ലാൻ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മി യുവർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.